സഫറിന്റെ പുതിയ വീഡിയോയിൽ സ്വാഗതം. പാർട്ടിക്കായ്ക്ക് നല്ല രസമാണ്. നമ്മളൊരു കുഞ്ഞു ഡ്രോണാണ് പരിചയപ്പെടാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതാണ് റിമോട്ട്, ഇതാണ് ചാർജർ, ഇതാണ് ബാറ്ററി. ഇത് ചാർജ് ചെയ്യാൻ ഈ ബാറ്ററി എടുത്തിട്ട് കറണ്ട് കുത്തിയാൽ മതി. ഈ പേപ്പറിൽ എങ്ങനെ ഉപയോഗിക്കേണ്ടത് എഴുതിയിട്ടുണ്ട്. ഇവിടെയാണ് ബാറ്ററി ഇടുക. ഇവിടെ ഒരു ഓണും ഓഫും പറഞ്ഞിട്ട് സ്വിച്ച് ഉണ്ട്. ഈ നീല ലൈറ്റ് ഉള്ളത് മുമ്പിലേക്കാണ്, ഈ റെഡ് കളർ ലൈറ്റ് ഉള്ളത് ബാക്കിലേക്കാണ്. ഇതാണ് നമ്മുടെ കുഞ്ഞു ഡ്രോൺ. ഇതെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് പറപ്പിക്കാം. സംഗതി സൂപ്പർ ആയിട്ടുണ്ട്. നല്ല രസമാണ്. ഇത് സൂപ്പർ ടോയാണിത്. ഗിഫ്റ്റ് കൊടുത്ത പറ്റിയ ടോയ്സ് ആണിത്. ഇതിന്റെ വില ഏകദേശം 2000 രൂപയാണിത്. എല്ലാവർക്കും നമ്മുടെ ടോയ് ഇഷ്ടപ്പെട്ടല്ലോ. അഭിപ്രായം കമന്റ് ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ കണ്ടൊരു ഗുഡ് ബൈ. ഓക്കെ.